കഴിഞ്ഞ ദിവസം പക്ഷേ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരിട്ടെത്തി ഒരു ആരോഗ്യ പ്രവർത്തകയെ അഭിനന്ദിച്ചു. വാക്സിനേഷൻ എണ്ണം ഒരു മിനിറ്റിൽ 2 എന്ന തോതിൽ 800-ലധികം പേർക്ക് വാക്സിനേഷൻ നൽകിയ പുഷ്പലതയാണ് അഭിനന്ദിച്ചത്. അതിനു പിന്നാലെ അത്തരത്തിലുള്ള വാക്സിനേഷനെതിരെ വിമർശനവുമായി ആരോഗ്യ മേഖലയിലുള്ള ആളുകൾ തന്നെ രംഗത്തെത്തി. 2 തരത്തിലായിരുന്നു വിമർശനം. ഒന്ന്, വാക്സിനേഷൻ്റെ പ്രൊസീജിയർ കൃത്യമായി പാലിക്കപ്പെടുന്നില്ല, പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കപ്പെട്ടാൽ അത്രയും പേർക്ക് വാക്സിൻ നൽകാനാവില്ല എന്നൊരു കൂട്ടർ പറഞ്ഞു. ആരോഗ്യ മേഖലയിലുള്ള ആളുകൾ തന്നെയാണ് രണ്ടാമതൊരു കൂട്ടർ പറഞ്ഞത്. ആരോഗ്യ പ്രവർത്തകരുടെ അഭാവമാണ്, പുഷ്പലതയോടെ എല്ലാ ആദരവോടെയും പുഷ്പലതയ്ക്ക് കൈയടിക്കുമ്പോൾ തന്നെ ആരോഗ്യവകുപ്പിന് അതിൽ അഭിമാനിക്കാനൊന്നുമില്ല, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയാണ് വേണ്ടതെന്നായിരുന്നു വിമർശനം. ഈ വാക്സിനേഷൻ ശാസ്ത്രീയമായി തന്നെയാണ് നൽകിയിരുന്നതാണ് പക്ഷേ ചെങ്ങന്നൂരിലെ നഴ്സ് പുഷ്പലത പറയുന്നത്. റെക്കോർഡിന് വേണ്ടിയല്ല ഇത്രയധികം ആളുകൾക്ക് വാക്സിൻ നൽകിയത്. ആരോഗ്യ മേഖലയിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ സങ്കടമുണ്ടാക്കിയെന്നും പുഷ്പലത പറഞ്ഞു. 5.5 മണിക്കൂറിൽ 893 പേർക്ക് വാക്സിൻ നൽകിയ പുഷ്പലതയെ ആരോഗ്യമന്ത്രി നേരിട്ടെത്തി അഭിനന്ദിച്ചിരുന്നു. അതിനു പിന്നാലെ ഞങ്ങളുടെ പ്രതിനിധി ബിദിനം ദാസ് പുഷ്പലതയെ നേരിട്ട് കണ്ട് സംസാരിച്ചു. ആദ്യം നമുക്ക് വാക്കുകൾ കേൾക്കാം. ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ച ചെയ്യുന്ന ഒരാളാണ് ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിലെ ജൂനിയർ ഹെൽത്ത് പബ്ലിക് നേഴ്സ് പുഷ്പലത. പുഷ്പം പോലെ വാക്സിനേഷൻ നൽകിയ നേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. എങ്ങനെയാണ് ഇത് കൊടുത്തത്? 5.5 മണിക്കൂർ കൊണ്ട് 800+ ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയത് എങ്ങനെയാണ്? കൊടുക്കാൻ പറ്റിയത് ഞങ്ങളൊരു ടീം വർക്കായിട്ട് ചെയ്തുകൊണ്ടാണ്. ആ സിസ്റ്റം നന്നായിട്ട് തന്നെ കുറച്ച് സ്പീഡപ്പായിട്ട് പ്രോപ്പറായിട്ട് അത് വർക്ക് ചെയ്തതുകൊണ്ടാണ്. അതായത് ഞങ്ങളുടെ ടീം ഇപ്പോൾ വാക്സിനേറ്ററാണ് ഞാൻ, പക്ഷേ അതിനകത്ത് ടോക്കൺ വിളിച്ച് കയറ്റുന്ന ആൾ തൊട്ട് ഒബ്സർവേഷനിലിരിക്കുന്ന സ്റ്റാഫ് നേഴ്സ് വരെ, ഒബ്സർവേഷൻ കഴിഞ്ഞ് അവരെ പുറത്തേക്ക് വിടുന്ന ആശാവർക്കറാണ് നിൽക്കുക, അവർ വരെയുള്ള സിസ്റ്റം കൃത്യമായിട്ട് വർക്ക് ചെയ്തതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു എന്താ പറയുക നേട്ടം കൈവരിക്കാനായത്. ഇത്രയും അധികം ആളുകൾക്ക് വരുമ്പോൾ മിനിറ്റിൽ കണക്ക് കൂട്ടലുകളൊക്കെ വരുമ്പോൾ മിനിറ്റിൽ 2 പേർക്കൊക്കെ കൊടുക്കേണ്ട ഒരു സാഹചര്യം, അതാണ് എൻ്റെ ഒരു കണക്ക്. ഇങ്ങനെ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾ വിശ്രമമില്ലാതെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചെങ്ങന്നൂർ ജില്ലാ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സ്റ്റാഫ് ഇഷ്ടം പോലെയുണ്ട്, ഒരുപാട് സ്റ്റാഫുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഒരേ ദിവസം തന്നെ കണ്ടിന്യൂസ് ഡ്യൂട്ടി ഞങ്ങൾക്ക് വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ഒരു റെക്കോർഡോ മേടിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും ഓർത്തിട്ടല്ല. നമ്മൾ ആ ജോലിയുടെ ഭാഗമായിട്ട് അന്ന് കുറച്ച് മൈഗ്രെയിൻസ് മീൻസ് അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നിരുന്നു. അപ്പോൾ അവരെ നമ്മൾ തിരിച്ചു വിടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അതുകൊണ്ടാണ് അത്രയും നമ്പേഴ്സ് വന്നത്. അല്ലെങ്കിൽ മാക്സിമം ഒരു 400 പേര് അത്രയൊക്കെ നമുക്ക് വരാറുള്ളൂ മാക്സിമം. ഈ ഇത്ര സമയത്തിനുള്ളിൽ കൊടുക്കുമ്പോൾ അത് അശാസ്ത്രീയമായിരിക്കും, വാക്സിൻ കൃത്യമായി കൊടുക്കാൻ പറ്റില്ല, ഇതിനോടൊക്കെയുള്ള പ്രതികരണം എങ്ങനെയാണ്? പുറത്ത് നിൽക്കുന്ന ഒരാളാണ് വിമർശിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണെന്ന്. പക്ഷെ നമ്മുടെ കാറ്റഗറിയിൽ തന്നെ ഇതിന് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഈ വിമർശിക്കുന്നവരെ സത്യാവസ്ഥകൾ അറിയാതെയാണ്. ഒരിക്കലും ഞാൻ നേഴ്സിംഗ് പഠിച്ച് തീർച്ചയായിട്ടും 2 വർഷത്തെ കോഴ്സ് JPHN കോഴ്സ് പഠിച്ചിട്ട് നേഴ്സായതാണ്. ശരിക്കും ഞങ്ങൾക്ക് സർജിക്കൽ പ്രൊസീജിയർ മാത്രമേ ഉള്ളില്ലാത്തത്, ബാക്കി എല്ലാ കാര്യങ്ങളും സ്റ്റാഫ് നേഴ്സ് BSc നേഴ്സ് എല്ലാം പഠിക്കുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ പഠിച്ചു വരുന്നത്. ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റൽ 12 വർഷമായിട്ട് ജോലി നോക്കിയ ഒരു സ്റ്റാഫാണ്. അപ്പോൾ ഞാൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വർക്ക് ചെയ്തൊരു സ്റ്റാഫ് കൂടെയാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെതായ ഒരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടുമുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു സംശയം, ശരിക്കും ഞാൻ 1.5 വർഷമായല്ലോ ഗവൺമെൻറ് സർവീസിൽ കയറിയിട്ട്, പക്ഷേ നമ്മുടെ ജോലി നല്ലൊരു എന്താ പറയുക ഒരു സിസ്റ്റർ എന്ന ഒരു നേഴ്സ് എന്ന രീതിയിൽ ഞാനൊരു എക്സ്പീരിയൻസ് ആയ ഒരു സിസ്റ്ററാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിമർശിക്കുന്നവരോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഒരു എത്തിക്സും നമ്മൾ പാലിക്കാതെയല്ല നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ എടുക്കുന്നത് AD സിറിഞ്ചിലാണ്. AD സിറിഞ്ച് എന്ന് പറഞ്ഞാൽ 0.5 ml കറക്റ്റേ വരുവുള്ളൂ, കറക്റ്റേ ആ 0.5 ml നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നൊന്ന് എയർ ഒന്ന് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ ഇടത്തെ കയ്യിൽ ഡെൽറ്റോയിഡ് മസിലിൽ ആ ഒരു പ്രോപ്പർ നമ്മൾ, അപ്പോൾ ഇരിക്കുമ്പോൾ തന്നെ ഒരു ആശാവർക്കറിൻ്റെ സഹായം കൂടെ ഞാൻ തേടിയിരുന്നു. അപ്പം നമ്മളിത് റെഡിയാക്കി വരുമ്പോൾ തന്നെ അവർ റെഡിയായിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ അടുത്ത ആൾ റെഡിയായിട്ട് അവിടെ നിൽക്കുകയാണ്, ഒരു സമയം പോലും നമുക്ക് അവിടെ ലാഗാവുന്നില്ല. ഈ വിമർശിക്കുന്നവർ ശരിക്കും ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് ഈ വാക്സിനേഷൻ നടക്കുന്നത്? ഇപ്പം ഞങ്ങൾ അന്നത്തെ ദിവസം ഒരു റെക്കോർഡിന് വേണ്ടിയിട്ട് ചെയ്തതല്ലോ, ഞങ്ങളെല്ലാ ദിവസവും ഈ റുട്ടീൻ തന്നെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വന്ന് മനസ്സിലാക്കുക, നേരിട്ട് മനസ്സിലാക്കുക. ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അതൊരു പരാതി എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ ഒരു സങ്കടമാണ്. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും നമ്മുടെ ഈ ശമ്പള പരിഷ്കരണത്തിൽ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞങ്ങളെ എന്താ പറയുക തീർച്ചയായിട്ടും ഞങ്ങളെ അതിൽ നിന്ന് മറ്റ് വിഭാഗങ്ങളെ പരിഗണിച്ചതുപോലെ ഞങ്ങളെ പരിഗണിച്ചില്ല എന്നുള്ളൊരു ഒരു ഇതുകൂടെ ഞങ്ങൾക്കുണ്ട്, ഒരു സങ്കടം കൂടെ ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ അനോമലിയൊക്കെ രൂപീകരിച്ചു എന്നാണ് പറയുന്നത്, പ്രതീക്ഷയുണ്ട് അതിൽ
സർക്കാർ ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ കാണും എന്ന് തന്നെയാണ്. ഒരിക്കലും ഞാൻ വീണ്ടും പറയുന്നു, ഒരു എത്തിക്സും പാലിക്കാതെയല്ല എടുത്തിട്ടുള്ളത്. ഏതായാലും പൂർണ്ണമായും എല്ലാ വാക്സിൻ നയങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് 15-ാം തീയതി ഇത്രയധികം ആളുകൾക്ക് വാക്സിൻ കൊടുത്തതെന്നാണ് പുഷ്പലത പറയുന്നത്. അപ്പോഴും ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണത്തിലടക്കമുള്ള കാര്യങ്ങളിലേക്ക് സംസ്ഥാന സർക്കാരിന് നേരെ വില ചൂണ്ടുകയാണ്. ഇത്തരത്തിൽ ഏത് സാഹചര്യത്തിൽ എടുക്കപ്പെടേണ്ടി വന്നു, അല്ലെങ്കിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഇത് ആവർത്തിക്കപ്പെടുമ്പോൾ ആളുകളുടെ എണ്ണത്തിലുള്ള അപര്യാപ്തതകൾ അടക്കം ചർച്ചയാവുകയും ചെയ്യുന്നു. ചെങ്ങന്നൂരിൽ നിന്നും ബിദിൻ എം ദാസ്, ഏഷ്യാനെറ്റ് ന്യൂസ്. We'll be right back.